സ്വന്തം ഇഷ്ടത്തിനൊത്താണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അവർക്ക് കോടതിയും നിയമവും ഒന്നും ബാധകമല്ല എന്ന വിചാരത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വം മണ്ഡലം ഭാരവാഹികളെ പ്രഖ്യാപിച്ചത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ്. ജനാധിപത്യ രീതിയിൽ പാർട്ടി ഭാരവാഹികളെ നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയെ മറികടക്കാൻ കള്ള സത്യവാങ്മൂലമടക്കം നൽകിയ ശേഷമാണ് മണ്ഡലം പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചത്. അതിൽ കൊട്ടേഷൻ ടീമിൽ പിടിയിലായവർ മുതൽ മുൻ ഡിസിസി പ്രസിഡന്റിന്റെ ഡ്രൈവർ വരെ ഉള്ളവർ പട്ടികയിലുണ്ട്. സ്വന്തക്കാരെ തിരികെ കയറ്റുന്നത് കൂടാഞ്ഞിട്ടാണ് ഈ പറയുന്നവരെയും കൂടെ ഉൾപ്പെടുത്തിയത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ആ പാർട്ടിയുടെ തന്നെ മഹത്വമാണ് ഈ കൂട്ടർ കളഞ്ഞു കുളിക്കുന്നത്. ഇതിനെതിരെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും വഹവെക്കാതെയാണ് ഇവരുടെ അഭ്യാസ പ്രകടനം. ബൂത്ത് തലം മുതൽ AICC ഭാരവാഹികളെ വരെ ഉള്ളവരെ തിരഞ്ഞെടുക്കാൻ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കണം എന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സംഘടനാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു പോയതിനാൽ ഹർജി നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടി DCC നേതൃത്വം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. 13 കേസ് വീണ്ടും പരിഗണിക്കാൻ ഇരിക്കവെയാണ് തങ്ങളുടെ ഇഷ്ടക്കാരെ മണ്ഡലം ഭാരവാഹികളായുള്ള പ്രഖ്യാപനം നേതൃത്വം നടത്തിയത്. കോൺഗ്രസിന്റെ ബൈലോ പ്രകാരം ജനാധിപത്യ രീതിയിൽ സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ 15% മാത്രമാണ് നോമിനേഷൻ അനുവദിച്ചിട്ടുള്ളത്. ഇത് മാനിക്കാതെ 100% ഭാരവാഹികളെയും നോമിനേറ്റ് ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് ഹർജി നൽകിയ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. മുൻ DCC പ്രസിഡന്റിന്റെ ഡ്രൈവർ ആയിരുന്ന ആളടക്കം പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഇഷ്ടക്കാരെ തിരികെ കയറ്റുന്നതിനെതിരെ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് വിമത വിഭാഗം. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരുടെ പിന്തുണയിലാണ് DCC നേതൃത്വം തന്നിഷ്ടപ്രകാരം ഭാരവാഹികളെ നിശ്ചയിച്ചതെന്ന് ഇവർ ആരോപിക്കുന്നു. എന്തായാലും ഈ വക ചെയ്തികളെല്ലാം തന്നെ ഇവർക്ക് തിരിച്ചടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.